ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ന്യൂറാബ്ല ലൈഫ്. ഇന്ന് പനീർ ബട്ടർ മസാല റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ അതേ വീഡിയോ ആയിട്ട് വന്നേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യം ഒരു പാൻ ചൂടാക്കി അതിൻ്റെ അകത്തേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ വെച്ച് ഞാൻ പനീർ ക്യൂബായിട്ട് കട്ട് ചെയ്തെടുത്താണ് ചെറുതായിട്ട്. അപ്പോൾ അതൊന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഷാഡോ ഫ്രൈ മീഡിയം ഫ്ലെയിമിൽ ജസ്റ്റ് ഒരു ഭാഗം ഒന്ന് ഗോൾഡൻ കളറായി മറ്റേ ഭാഗം കൂടെ മറിച്ചെടുക്കാം. അങ്ങനെ ഞാൻ 2 പ്രാവശ്യം ആക്കിയിട്ടാണ് ഇത് മൊത്തം 200 ഗ്രാം ഉണ്ടല്ലോ മൊത്തം ഒന്ന് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഈ ഭാഗം അങ്ങ് സ്കിപ്പ് ചെയ്യാം. ഡീപ് ഫ്രൈ ചെയ്യേണ്ട, ഷാഡോ ഫ്രൈ മാത്രമാണ്. അപ്പോൾ ഈ ഭാഗം വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ നല്ലതാണ്. പനീറും കുറച്ച് ടേസ്റ്റിയാവും, അങ്ങനെ ഉടയാതെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മൊത്തം പനീറൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്ത് മാറ്റാം. അപ്പോൾ അതണ്ടേ എല്ലാം ഒന്ന് ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ ആയിട്ടുള്ളൂ, ഇത്ര മതി. ഒരുപാട് അങ്ങ് കരിക്കൊന്നും വേണ്ട, ഒന്ന് ശ്രദ്ധിക്കണം. എണ്ണ ചൂടായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ ആക്കിയാണ്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു വലിയ സവാള കട്ടി കുറഞ്ഞരിഞ്ഞിട്ടത് അതും കൂടെ ഇട്ടൊന്ന് ഇളക്കി വഴറ്റാനും നിൽക്കണ്ട, ഒന്ന് ജസ്റ്റ് എടുക്കുക. ഒരു 3 തക്കാളി മീഡിയം സൈസ് അതും കൂടെ ഇട്ട് ഒരു 5 വെളുത്തുള്ളി. അപ്പോൾ ഞാനത് ചതച്ചതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു 1/2 ടീസ്പൂൺ ഇട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അപ്പോൾ അതും ചതച്ചതുള്ള, അതുകൊണ്ട് ഞാൻ ചെറിയ ഒരു 1/4 ടീസ്പൂൺ ഇട്ടു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി ഒന്ന് ഇളക്കി അതിനകത്തേക്ക് ഒരു 12 കാഷ്യൂ, കുതിർക്കൊന്നും വേണ്ട, കഴുകി ജസ്റ്റ് നേരം കിട്ടും. ഒരു 2 വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാം ഒന്നും കൂടെ മുങ്ങാൻ വേണ്ടി അത്ര വെള്ളവും കൂടെ ഒഴിക്കാം. എന്നിട്ട് ഇതൊന്നൊരു 4 മിനിറ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കുക, എല്ലാം ഒന്ന് വെന്ത് കിട്ടുന്ന ടൈം വരെ. എന്നിട്ട് ഇതാണ്ട് ഇതൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കണം കേട്ടോ. ഇതെല്ലാം വെന്ത് തക്കാളിയൊക്കെ ഉണ്ടോ ഉടഞ്ഞിട്ടിരിക്കുന്നുണ്ടോ, അത്യാവശ്യം വെള്ളവും പറ്റി. ഇനി ഇതൊന്ന് തണുത്ത് ആറിയ ശേഷം മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് തണുത്തിട്ട് അരക്കാവേ. എന്നിട്ട് അരച്ച ശേഷം ഇതാണ്ട് അരച്ചെടുക്കുക ഇങ്ങനെ. കാരണം നമുക്ക് നല്ലൊരു സ്മൂത്ത്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഈ അരപ്പയുടെ അടിയിലൊക്കെ ഇങ്ങനെ കുറച്ച് അരച്ചെടുത്താൽ അതിൻ്റെ ഇതൊക്കെ കിടക്കും കേട്ടോ, ഗ്രേവിയൊക്കെ കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിയിൽ നിന്ന് എടുക്കണം എന്തായാലും. എന്നിട്ട് മിക്സി ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് മിക്സിയിലുള്ള ബാക്കിയും കൂടെ ഒന്ന് കുറച്ച്, ഒരുപാട് വെള്ളം ആക്കരുത്, കാരണം ഇതങ്ങ് ഒരുപാട് വെള്ളമായിപ്പോയത്, കുറച്ച് തിക്ക് ഗ്രേവിയാണ്. അപ്പം ഒരുപാട് ആകാൻ സൂക്ഷിക്കുക. നല്ലോണം ഒന്ന് അരിച്ചെടുത്ത് കഴിയുമ്പോൾ ഏതാണ്ട് ഈ അരയാത്ത ഭാഗങ്ങളൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ, അതൊക്കെ നമുക്ക് കൊണ്ട് കിട്ടും കണ്ടോ. ഇതുപോലെ ഇങ്ങോട്ട് ഫ്രഷ് ആയിട്ട് കിട്ടും. അപ്പം അടിഭാഗമൊക്കെ നല്ലോണം എടുക്കണേ, കാരണം അവിടെ തിക്കായിട്ട് നല്ലോണം കിടക്കും. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും പാൻ ചൂടാക്കി 1.5 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്തിട്ട് ബട്ടർ ഒന്ന് ചൂടാകുമ്പം അതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് കളറും കൂടെ ഇങ്ങോട്ട് എരിവും കുറയും. എന്നിട്ട് അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇപ്പോഴൊക്കെ ലോ ഫ്ലെയിം അയക്കണേ. എന്നിട്ട് പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ച അരപ്പും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ അരപ്പ് ഒരുപാട് വെള്ളമാകാതെ തന്നെ നോക്കണം. ഞാൻ വീണ്ടും പറഞ്ഞാൽ വെള്ളം ആക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കുറുക്കിയൊന്നും എടുക്കാനൊക്കെ പാടാട്ടോ ഇത്. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക, മിക്സ് ചെയ്യുക, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിനകത്തേക്ക് ഒരു ചെറിയൊരു പിടി കസ്തൂരി മെത്തി പൊടിച്ചിട്ട് അതും കൂടെ ചേർക്കുക. ഇത് നല്ലൊരു ഫ്ലേവർ കേട്ടോ കസ്തൂരി മെത്തിൻ്റെ അകത്ത് ഇട്ടാൽ. എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഈ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച പനീറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. എല്ലാ പനീറിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി ഒരു 4 മിനിറ്റ് നേരമെങ്കിലും നമ്മളൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. പനീറൊക്കെ ഇതിനകത്തൊന്ന് കുറച്ചൊന്ന് വേവാനുണ്ടാവും, അതൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ. അപ്പോൾ ഇത് കുറച്ചും കൂടെ കുറുകാറുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കുറച്ചും കൂടെ ഒന്ന് കുറുക്കി കുറച്ചും കൂടെ കുറുക്കി എടുത്താൽ മതി. ഇപ്പോൾ അത്യാവശ്യം കുറുകി അയച്ചിട്ടുണ്ട്. ഇനി അവസാനം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയില കൂടെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് അതും കൂടെ ഒന്ന് ഇളക്കി എടുക്കുക. ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിന്ന് സെർവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് ഫ്രഷ് ക്രീം, ഇത് വെറും ഓപ്ഷനിലാട്ടോ, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഫ്രഷ് ക്രീമും കൂടെ ഇത് ആഡ് ചെയ്ത് കുറച്ചൊരു ബട്ടറും കൂടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞ് സംഭവം ക്ലിയറായി. സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് പ്ലെയിൻ നാനിൻ്റെ കൂടെയും അല്ലെ ബട്ടർ നാനിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ഇനി വേണം ചപ്പാത്തിയുടെ കൂടെയോ എങ്ങനെ വേണേലും ചോറിൻ്റെ കൂടെയൊക്കെ തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ താങ്ക് യു ഫോർ വാച്ചിങ്.